ഇന്നലെ -डिग्री ഉണ്ടായിരുന്നു പറഞ്ഞത്. ഇന്ന് ഇപ്പൊ തന്നെ നല്ല തണുപ്പുണ്ട് ശരിക്കും. വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, കൈ തണുത്തിട്ടേ. എന്റെ പൊന്നെ ഒന്ന് കൂടെ പതിയെ പതിയെ. കോട എന്നൊക്കെ പറഞ്ഞാല് എന്റെ പൊന്നെ അന്യായ കോട. അത്രയും മലയുടെ മുകളിൽ കോട, മഴവില്ല എല്ലാം കിട്ടിയില്ല നമുക്ക്. ഇപ്പം തമിഴ്നാട്, ഇപ്പം കേരളം. തമിഴ്നാട്ടിൽ പോയിട്ട് വരെ തെന്നാൻ ഇഷ്ടമാണ്. എല്ലപ്പെട്ടി പോസ്റ്റ് ഓഫീസ് നമ്മളോട് ഇവിടെ തന്നെ പറഞ്ഞത്. ജിബിനും സംഘവും എത്തിയിട്ടില്ല. എങ്ങനെ ഉണ്ടായിരുന്നു റോഡ്? അങ്ങനെ ഉണ്ടായിരുന്നു സൽമി? അതുകൊണ്ട് പരിപ്പിളക്കി ഭയങ്കര മോശം റോഡായിരുന്നു. ഓ, ഇതേപോലെയാണ് ഫുള്ള് കിടക്കണത്. എത്ര ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണത്. റോഡൊക്കെ ഒന്ന് നന്നാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. റോഡ് ഫുള്ള് ബ്ലോക്ക്, ഗട്ടർ. 3 മണിക്ക് എത്തണമെന്ന് വിചാരിച്ചാണ്. അവസാനം 5:52 ആയപ്പോഴത്തേക്കും ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാറെല്ലാം പാർക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ ടെൻറ്റ് സ്റ്റേയുടെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വൈൽഡ് ഷെർപ്പാസ് എന്നാണ് ടെൻറ്റ് സ്റ്റേയുടെ പേര്. ഹലോ, ഇവരാണ് ചേട്ടൻ്റെ പേര് എങ്ങനെയായിരുന്നു? ശരവണനും ശരവചേട്ടനും ഉണ്ട്, പിന്നെ മുന്നാസ്. ഇവരാണ് അപ്പോൾ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലൈമറ്റ്. എത്ര ഡിഗ്രി ഒരു താഴാതുണ്ട് അവിടെ? മൈനസ് ആവാറുണ്ടല്ലേ? ഉച്ചക്കൊക്കെ മൈനസ് ആയിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ആവില്ല, ഉച്ചയ്ക്ക് വെയിലുണ്ടാവും. ഈ 6 മണി കഴിഞ്ഞാൽ പിന്നെ മൈനസ് ആയിരിക്കും. മാക്സിമം എത്ര വരെ പോയിട്ടുണ്ടെന്ന് അറിയാവോ? ഏറ്റവും തണുപ്പ് വന്നിരിക്കുന്നത് ഏറ്റവും തണുപ്പ് -6, -5 അങ്ങനെയുള്ള -6 വരെയൊക്കെ പോയിട്ടുണ്ടല്ലേ? -डिग्री ആണ്. ഇന്നലെ -डिग्री ഉണ്ടായിരുന്നു പറഞ്ഞത്. ഇന്ന് ഇപ്പൊ തന്നെ നല്ല തണുപ്പുണ്ട് ശരിക്കും. വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, കൈ തണുത്തിട്ടേ. ഫുൾ തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടെയുള്ള യാത്ര. അടിപൊളി. കൊള്ളാം. -4 പോയി തന്നെ ചത്തെന്ന് വിചാരിച്ചാൽ മതി. സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ പിന്നെ അവരുടെ. ഇത് മറ്റേതാ വിൻചീറ്റത്. ഭയങ്കര ഇഷ്ടമാണ്. വുഡ്ലാൻഡിന്റെ 1300 ആണോ? നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്. ബോട്ടർ എടുത്ത് തീർന്നല്ലേ? ഇച്ചിരി വെയിറ്റ് ചെയ്യണം. ബോർഡറിന്റെ കുട്ടി എവിടെ? ഓ, മാറിക്കേ. തമിഴ്നാട്ടിലേക്ക് കാല് നോക്കട്ടെ. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് കാല് വെച്ചിരിക്കണേ. ആർട്ടിഫിഷ്യൽ അറിയാതെ നടന്ന് ഉപ്പാടെ വഴിയല്ലേ? ചായ കുടിക്കട്ടെ. ചായ, ബിസ്ക്കറ്റ്, അടിപൊളി. ആഹാ, ഇതിന്റെ ജീവിതത്തിൽ ആദ്യ തട്ട. ഒഴിച്ചോ, സാനിറ്റൈസർ കൊടുക്ക്. പിന്നെ വേറെ ആൾക്കാരുണ്ട്, വേറെ ടീമുണ്ട്. ഏകദേശം 32ഓളം ഗസ്റ്റുകൾ ഇന്നിവിടെ ഉണ്ട്. അപ്പം നമുക്ക് നൽകിയിരിക്കണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ടെൻ്റാണ്. 3 ഷെയർ ആണല്ലേ? 3 ഷെയർ ടെൻറ്റുകളാണ് ഉള്ളത്. എൻ്റെ പൊന്നെ ഒന്ന് കൂടെ പതിയെ. അടിപൊളിയാണ്. മാ വെച്ചൊരു പാട്ട് പാടുക. ഇത് ഗ്രില്ലല്ലേ? ഗ്രില്ല്, ചപ്പാത്തി ഉണ്ട്, റൈസ് ഉണ്ട്, ചിക്കൻ കറി, ക്യാബേജ് ഉണ്ട്. ഇതെന്താണത്? ദാൽ. ഓക്കെ, ജിബി എടുത്ത് കഴിക്കും. ജിബി അങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് അഭിപ്രായം പറ. പല്ലില് തണുപ്പത്ത് ചൂടുള്ള സാധനം കഴിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. രാവിലെ ഏകദേശം 5:45 സൺറൈസ് കാണാനായിട്ട് നമ്മൾ ട്രക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പ്, നല്ല ഇരുട്ട്, പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. ഓ, രാവിലെ കണ്ടു നിൽക്കണം തുള്ളാൻ വന്നിട്ട് തണുപ്പില്ലെന്ന് പറഞ്ഞിട്ട്. പേഴ്സണൽ ഗൈഡാണ്. ഇവനെ അവിടെ കിടക്കാണ്, എണീക്കുന്നില്ല. അവസാനം സെന്റ് ഇടല്ലേ കട, നീ പോയിക്കോടാ, നിനക്കൊക്കെ സൺറൈസ്. അടിപൊളിയാണ്. നല്ല എക്സ്ട്രീം ആയിട്ടുള്ള ട്രക്കിംഗ് ആണ്. ശ്രമിച്ചു. കൊറോണയൊക്കെ കഴിഞ്ഞ് തീരെ പറ്റാതിരിക്കണോണ്ടായിരിക്കാം മേ ബി. നല്ല ടഫായിരുന്നു. അടിപൊളി വ്യൂ. അവിടെ ഫുള്ള് മലകളുണ്ടായിരുന്നു. അത് എന്താണ് ഇത് ഭയങ്കര ഒരു പ്രത്യേകതരം വെള്ളമല്ലേടാ. ഈ ഭാഗത്ത് ഒരു ഓഫ് വൈറ്റ് പോലെയും
പക്ഷെ ഇവിടെ പക്ക വെള്ളം ഒരുമാതിരി വോള് ആയിക്കാൻ വെച്ചിരിക്കണം. ഓ കോടയെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്ന് അന്യായ കോട, ഒന്നും പറയാനില്ല. ഇതിൽ സയന്റിഫിക്കൽ നെയിമാണ് സ്ട്രോപ്പിലാന്തസ് കുന്തിയാന. 12 വർഷത്തിന് മാത്രം നീലക്കുറിഞ്ഞിയാണ്. അതിന്റെ സയന്റിഫിക് നെയിമാണ് പറഞ്ഞത്, സ്ട്രോപ്പിലാന്തസ് കുന്തിയാന. എന്താ പേര്? ശരിയാണ്. 2 കൊല്ലം മുമ്പ് ഇവിടെ പൂത്തു. 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ പൂക്കും. 2 കൊല്ലം കഴിഞ്ഞാൽ അടുത്ത കൊല്ലം മീശപ്പുലിമല പൂക്കും. പിന്നെ അടുത്ത വർഷം മീശപ്പുലിമല പൂക്കും അല്ലേ? മീശപ്പുലിമല പൂക്കാനാണ് ഏറ്റവും കിട്ടിലും വ്യൂ ഉണ്ടാവും. ആണല്ലേ? സമയത്ത് താഴെ കാണുന്നത് മുട്ടം ട്രൈബൽ വില്ലേജ്. അതിന്റെ തൊട്ട് അവിടെ കാണുന്നത് കൊട്ടക്കുടി ട്രൈബൽ വില്ലേജ്. ഈ മലയിലെ ലോക്കൽ ട്രൈബൽസ് കൊട്ടക്കുടി മല എന്നാണ് പറയുന്നത്. നമ്മൾ ടൂറിസ്റ്റ് ടോപ്പ് വാലി എന്നും പറയുന്നത്. അങ്ങ് അറ്റം കാണുന്നതാണ് കൊരങ്ങണി. അമലാപോളിന്റെ മൂവി മൈന സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ സ്ഥലമാണ്. പിന്നെ ആ കാണുന്നതാണ് ടോപ്പ് സ്റ്റേഷൻ, മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ. നമ്മൾ ടോപ്പ് സ്റ്റേഷനേക്കാളും സ്റ്റിൽ ഹൈറ്റിനാണ് നിൽക്കുന്നത്. നമ്മളിപ്പോ ഇവിടെ 2140 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതിന്റെ മേളിലേക്ക് എന്ന വട്ടവട ആ ഭാഗമൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് അവിടെ മിസ്റ്റ് കൂടിയൊരു സ്ഥലം, ഒരു ചെറിയൊരു മൗണ്ടൻ ചെറിയത് കാണുന്നുണ്ട്. അത് ബന്ദർ എന്ന് പറയും. അതിന്റെ അപ്പുറം കൊടൈക്കനാലാണ്. കൊടൈക്കനാലിന് വട്ടവടയിൽ ഒരു എസ്കേപ്പ് റൂട്ടുണ്ട്. 20 കിലോമീറ്റർ താഴെയിൽ കൊടൈക്കനാൽ റീച്ച് ആവാൻ പറ്റിയ കാട്ടിലൂടെയുള്ള കാരണ പാതയില്ല. ഇപ്പൊ ബാൻഡാണ്. കൊളുക്കുമല കാണുന്നതാണ് ആ വാട്ടർഫാൾ വരുന്നില്ലേ? ആ വാട്ടർഫാളിന്റെ തൊട്ടുമേലാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് ഓർഗാനിക് ടീ പ്ലാന്റേഷൻ എന്നറിയപ്പെടുന്ന ആ കൊളുക്കുമല ഫാക്ടറി അവിടെയാണ്. മിസ്റ്റ് കയറി നിൽക്കുവാണ്. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്നത്. ക്ലിയർ ആയി. ഇതാണ് നേരത്തെ കണ്ട സ്ഥലം. ഇത്രയും മലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല നേരത്തെ. 300 രൂപയുടെ വുട്ടിലാൻഡിന്റെ ജാക്കറ്റല്ലേ? 3000 രൂപയുടെ മഴവല്ലുണ്ട്. അടിപൊളി മോനെ. ഞാനത് ഇത്ര ക്ലിയർ ആയിട്ട് ഇത്രയും കളർന്ന് ഞാൻ ആദ്യമായിട്ട് കണ്ട. സാധാരണ ഒരു ചുവപ്പ് മാത്രമായിട്ട് നിൽക്കാതാണ്. അത് ഇത്രയും മലയുടെ മുകളിൽ കോട മഴവല്ല് എല്ലാം കിട്ടിയില്ല നമുക്ക്. അടിപൊളി, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ടുണ്ട്. 2011 കേരള സ്റ്റേറ്റ് എനിക്കായിരുന്നു 5000 ഗോൾഡ്. ചില്ലറക്കാരല്ല, എല്ലാ ദിവസവും ഇറങ്ങിയേക്കാം. അപ്പോൾ നമ്മളവിടെ തിരിച്ചിറങ്ങുവാണ്. നേരെ ഇനി ക്യാമ്പിലേക്ക് പോവാം. അവിടെ ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണം. ഈ സൈഡും കൂടെയാണ്, ഈ സൈഡും കൂടെയാണ് അല്ലേ? അടിപൊളി ചേട്ടാ, സാഹസികത ചേട്ടാ. അതന്നെ, പ്രാക്ടീസ് ഉള്ളവർ മാത്രം ഇതുപോലത്തെ ഉള്ള ടാസ്കുകൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് വെച്ചാൽ മതി. ഫുഡ് സ്ഥിരം കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേണ്ടട്ടാ വേണ്ട. ചാടാനൊന്നും വേണ്ട. ഒന്നും പറയാനില്ല. ഇതിപ്പോ എന്താ സംഭവം? ഈ കല്ല് തമിഴ്നാട് ഫോറസ്റ്റ് ബൗണ്ടറി ആണ്. ഈ കാണുന്നതാണ് സ്റ്റോൺ മാർക്ക്. ഓഹോ, ഇതിപ്പോ ഒരു ആരോ പോലത്തെ സിമ്പിളാണ്. ഇതിപ്പോ ആരോയും വിട്ട് ഒരു ഡോട്ട് വിട്ട് 2 വര. ഇന്റർസ്റ്റേറ്റ് ബൗണ്ടറി ആണ്. ഒരു ഡോട്ട് മാത്രമാണെങ്കിൽ ടാറ്റയുടെ ബൗണ്ടറി. ടാറ്റ കേരള ഫോറസ്റ്റുമായിട്ട് ബൗണ്ടറിയാണ് ഒരു ഡോട്ട് മാത്രം. ശംഖ് അല്ലെങ്കിൽ പന വരുവാണെങ്കിൽ കേരള ഫോറസ്റ്റ് ആണ്. പന നമ്മുടെ കേരള ഗവൺമെന്റ് ഇട്ടാണ്. ശംഖ് വരുന്നത് മധ്യ തിരുവിതാംകൂർ ഭരണകാലത്ത് ഇട്ടൊരു കാര്യമാണ്. അപ്പൊ ഇപ്പഴും തമിഴ്നാട്, ഇപ്പഴും കേരളം. തമിഴ്നാട്ടിൽ പോയിട്ട് വരെ. മോസ്റ്റ് വാല്യുബിൾ എൻജോയ്മെന്റ് ആൻഡ് മോസ്റ്റ് വാല്യുബിൾ എക്സ്പീരിയൻസ് ആണ് അവരിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എല്ലാവരും ട്രക്ക് ചെയ്ത് ഇറങ്ങുന്നുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ആരും പാനിക്കാവുന്നില്ല. മൂന്നാറിൻ്റെ പൈതൃകമേറുന്ന കൊട്ടക്കുടി മലയിലേക്കുള്ള ഈ ട്രക്കിങ്ങിൽ കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി നിന്നിവൾ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഇതാണ് ലോകം, ഇതാണ് മായ, ഇതാണ് മഹാത്മരീയമായ കാര്യങ്ങൾ. വളരെ കാഠിന്യമേറിയ പാതയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും മുഖങ്ങളിൽ ചെറിയ രീതിയിൽ ഭയങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ അദ്ദേഹം തട്ടിടാൻ വേണ്ടി മാത്രം വന്നാണ്. കുറെ പേര് മൂന്നാറിനെ കുറിച്ച് പരാമർശിപ്പിക്കുന്നത് മൂന്നാർ എന്ന പേര് വരാൻ കാരണം 3 ആറുകൾ 3 പുഴകൾ കൂടിച്ചേരുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണ്, അങ്ങനെ കൂടിച്ചേരുന്നുണ്ട്.
എന്നാൽ കുറച്ച് ഭാഗം ആൾക്കാർ പറയുന്നത് ഡേവിഡ് മൺറോ എന്ന വ്യക്തിയാണ് ഈ മൂന്നാർ കണ്ടെത്തിയത്. അദ്ദേഹം വന്നപ്പോൾ മുൺറോയായി മൂന്നാറായിട്ട് പരിണമിച്ചു എന്നും കൂടെ പറയുന്നത്. പക്ഷെ ഐതിഹ്യം അതിന് മേളിൽ പറയുന്നു. കാരണം നമ്മുടെ കണ്ണകി ചേച്ചി മധുരയൊക്കെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് തേനിയിൽ വരികയും കൊരങ്ങണി വരികയും ടോപ്പ് സ്റ്റേഷനിൽ വരുമ്പോഴും ഇവിടുത്തെ പേര് മൂന്നാർ തന്നെയാണ്. അന്ന് ഈ മൺറോ ഒന്നും എത്തിയിട്ടില്ല. പിന്നെ വളരെ പർട്ടിക്കുലർ ആൾക്കാർ, മൂന്നാറിൽ പോലും വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന വേറൊരു റീസൺ, ആ വിഭാഗം പറയുന്നത് അവരിലൂടെയാണ് ഈ പേര് വന്നതെന്നാണ്. അവർ പറയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാറിലെ ആദ്യത്തെ ചർച്ച് ലോഡ്ജ് ഹെദർ എന്ന് പറയുന്ന പഴയ മൂന്നാറിൻ്റെ അപ്പുറത്ത് ഒറ്റപ്പെട്ട ഏരിയ സ്ഥിതി ചെയ്യുന്നതാണ്. അത് മൂന്നാറിൽ തന്നെ പകുതി ആൾക്കാർക്ക് അറിയില്ല. ഈ ലോഡ്ജ് ഹെദർ എന്ന് പറയുന്നത് ചർച്ച് ഓഫ് ബ്ലാക്ക് മാസ്ക്, ചെകുത്താൻ ആരാധിക്കുന്ന പള്ളി ഇന്നും ഇവിടെയുണ്ട്. അതിൻ്റെ സിമ്പിളാണ് 666. ഈ 666 മൂന്നാറായിട്ട് കൺവേർട്ടായി, അങ്ങനെ മൂന്നാറിന് പേര് വന്നു ആൾക്കാർ പറയാറുണ്ട്. ഭയങ്കര പുതിയ നമ്മുടെ വ്ളോഗർ തന്നെയാണ് മുന്നിൽ നിന്ന് നയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വീഴില്ല, ഞാൻ ഒരിക്കലും വീഴില്ല എന്നുള്ള ഫുൾ കോൺഫിഡൻറ്റിലാണ് വരുന്നത്. തെന്നാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടൊരു മഹതിയായ വ്യക്തി വന്നിരിക്കുന്നു. അടുത്തത് നമ്മുടെ സ്വന്തം തോട്ടിക്കോല്. ചെടികളോട് മാത്രമല്ല മണ്ണിനോടും എനിക്ക് പഠനമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് മണ്ണിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരത്തി അവിടെ ഉരുണ്ട് വീണത്. ഇതാരും ചിരിക്കുന്നതല്ല, അവരെല്ലാം മനസ്തപിക്കുന്നതാണ്. ഞാൻ വേണമെങ്കിൽ 1ാം സ്ഥാനം പിടിക്കാമെന്നും പറഞ്ഞ് സ്പീഡിൽ 2 പേര് അവസാനം വന്നുകൊണ്ടിരിപ്പുണ്ട്. എല്ലാവരും തോപ്പിച്ചുകൊണ്ട് വ്ളോഗ് 1ാം സ്ഥാനത്ത് വന്നു. ഇതാ ബാക്കിയുള്ളവർ ഇറങ്ങി വരുവാണ്. ദേ ഓടിക്കൊണ്ട് നമ്മുടെ തൊട്ടിക്കോല്. തൊട്ടിക്കോ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രെക്കിംഗ് പോയിന്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഏരിയ. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് ഇവരൊക്കെ പൊക്കോണ്ടിരുന്നത്. ഇത്രയും ഫോൾസിലാണ് വൈൽഡ് ഷെർപ്പാസ്. അതെന്താ സംഭവം? ഷെർപ്പാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ട്രൈബൽ വിഭാഗമാണ്. ഈ ഹിമാലയം ട്രെക്ക് ചെയ്യുന്ന എല്ലാ ട്രെക്കേഴ്സിന്റെ എല്ലാ കാര്യങ്ങളും ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് ഷെർപ്പാസ് ആണ്. ഷെർപ്പാസ് ആണ് പാരമ്പര്യമായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറെ ഷെർപ്പാസ് ഹിമാലയൻ യാത്രകളിൽ മരണപ്പെടാറുമുണ്ട്. അത്രയ്ക്കും റിസ്ക് ഉള്ളൊരു ഇതാണ്. നമ്മൾ കാട്ടിൻ്റെ അകത്തായതുകൊണ്ട് കാട്ടിൽ നിങ്ങളെ ഞങ്ങൾ കെയർ ചെയ്യുന്നു, ക്യാരി ചെയ്യുന്നു. അതുകൊണ്ട് വൈൽഡ് ഇത് ഷെർപ്പാസിന്റെ തൊപ്പിയാണ്. സോക്സ് പൊളിച്ചു വന്നിരിക്കുന്നത്. ഇത് അട്ടേൻ്റെ ഒരു ഭാഗം ഇവിടെ ഉണ്ട്, അട്ടേൻ്റെ അടുത്ത ഭാഗം ഇവിടെ. ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി ഇനി ഫുഡ് കഴിക്കാം. പൂരിയുണ്ട്, കുതുമ പോലത്തെ കഥയുണ്ട്, മുട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്. അവിടെ റിസോർട്ടിൽ നിന്ന് കാലിൽ നീട്ടിയിരുന്ന് വ്യൂ ആസ്വദിച്ച് നിൽക്കണമല്ല. നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിരുന്നില്ല. നമ്മൾ ഈ വഴി ഇങ്ങോട്ട് എൻട്രൻസ് ആണ്. എവിടെയാണ് നമ്മൾ ഇന്നലെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. ഇവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 തട്ടായിട്ട് ആദ്യത്തെ 2 തട്ടിൽ 5 ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ 2 എണ്ണത്തിനകത്തായിട്ട് മൊത്തത്തിൽ 5 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവരുടെ സെറ്റപ്പ് വന്നിരിക്കുന്നത്. അത്യാവശ്യം അടിപൊളിയായിരുന്നല്ലേ, നല്ല രസമായിരുന്നു. ട്രക്കിംഗ് ആണെങ്കിൽ അടിപൊളിയായിരുന്നു. എവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് പിന്നെ മറ്റേതാ രാത്രി ഒരു 12 മണിക്ക് ശേഷം ഇത് നക്ഷത്രം. ഇപ്പോൾ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണിലെടുത്തതാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് കാണാൻ നേരത്തെ എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇന്നലെ കിട്ടുന്ന 2 ടെൻറ്റാണ് ഈ കാണുന്നത്. ടെൻറ്റിൻ്റെ അകം എന്ന് പറയാൻ നേരത്ത് ഇങ്ങനെയാണ് വരുന്നത്. നോക്കിയോ, നമ്മുടെ ഫുള്ള് സാധനങ്ങൾ കിടക്കാനായിട്ട് അതിനകത്ത് അത്യാവശ്യം 2 ബെഡ് ഇട്ടിട്ടുണ്ട്. ക്ലോസ് ചെയ്യാനുള്ള 2 ലെയർ ഉണ്ട്. ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണെന്ന് പറഞ്ഞത്. 3 പേർക്ക് സിമ്പിളായിട്ട് കിടക്കാം. ഇത് സ്പേസ് കാണാൻ നേരത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീപ്പിംഗ് ബാഗ്സ് ഉണ്ട്. സ്ലീപ്പിംഗ് ബാഗ്സിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങാനുള്ള ഒരു ഇതില്ല. അത്യാവശ്യം ഇവിടെ ഒരു 4 ഡിഗ്രി വരെയൊക്കെ ഇവിടെ പോകാറുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വന്ന സമയത്ത് അത്ര പോയില്ല, എന്നാലും തണുപ്പുണ്ടായിരുന്നു. നല്ല രീതിയിൽ സഹിക്കാവുന്ന രീതിയിലുള്ള തണുപ്പായിരുന്നു. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും നല്ല തണുപ്പായി. ക്ലൈമറ്റ് ആണെങ്കിലും ട്രക്കിംഗ് ആണെങ്കിലും എല്ലാം വെറുതെ തന്നെയാണ്, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സൈഡിൽ കാണിക്കുന്ന ഇവിടുത്തെ ഒരു നമ്പറാണ്. ഇതാണ് നമ്മുടെ വൈൽഡ് ഷെർപ്പാസ് ടീം. ഇതല്ല കേട്ടോ, ഇത് എവിടെ ഇരിക്കണോ മെയിൻ മുതൽ എവിടെ ഇരിപ്പുണ്ടെന്നല്ലേ. നമ്മുടെ സ്വാദിഷ്ടമായ ഫുഡെല്ലാം നമുക്ക് പ്രിപ്പയർ ചെയ്ത് തന്നത് നിതീഷ്, ആൽവിൻ, അരുൺ. ഏകദേശം എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്? 4 വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അപ്പം ശരി. അപ്പം താങ്ക്സ് അല്ലോ. നീ എന്തിനാ കൈകൊണ്ട് വല്ല. അപ്പോൾ ഓക്കെ അപ്പം ശരി എന്നാൽ. ഓക്കെ ശരി എന്നാൽ ശരി എന്നാൽ. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇച്ചിരി ഫുഡിങ് ഇച്ചിരി ഫിഷിങ്. ഓക്കെ എന്നാ, ഓക്കെ ബൈ ബൈ.